ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് റവ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു തനി നാടൻ ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റൊക്കെ മതിയാവും. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോക്ക് മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞങ്ങളുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. കമ്മ്യൂണിറ്റി ടാബ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഈവനിങ് സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക, 1/4 കപ്പ് പഞ്ചസാര, 1/4 ടീസ്പൂൺ ഏലക്കായപ്പൊടി, 2 പിഞ്ച് ഉപ്പ്. ഇനി ഇത് നന്നായിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാകുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അടിച്ച് പതപ്പിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഏലക്കായപ്പൊടി ഞാൻ ചേർത്തത് ഓപ്ഷണലാണ്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ കോഴിമുട്ടൻ്റെ സ്മെല്ലും ടേസ്റ്റൊന്നും അത്ര തന്നെ പിടിക്കാത്തവർക്കൊക്കെ നല്ലതാണ് ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. ഇനി ഇത് 1 കപ്പ് 250 ml കപ്പിൽ 1 കപ്പ് റവയാണ്. നിങ്ങളെ കയ്യിൽ കപ്പില്ലെങ്കിൽ നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന അങ്ങനത്തെ ഒരു ഗ്ലാസ് എടുക്കുക. ഞാൻ ഇതിന് മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയുള്ള ഗ്ലാസ് എടുക്കുക. ഇതിൽ നിന്ന് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഗ്ലാസ് എടുത്തിട്ട് അതിൽ തന്നെ 1 കപ്പ് റവ എടുക്കുമ്പം അതേപോലെ തന്നെ 1/4 കപ്പ് ഷുഗറും അതിൽ തന്നെ അളന്നെടുത്താൽ മതിയാവും. ഷുഗർ അങ്ങനെ തന്നെ 1/4 കപ്പ് തന്നെ എന്നില്ല. നിങ്ങൾ മധുരം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മധുരം ഓരോരുത്തർക്ക് ഓരോ രീതിയിലായിരിക്കുമല്ലോ. ചിലവർക്ക് കുറച്ച് പഞ്ചസാര മതിയാവും, ചിലവർക്ക് നന്നായിട്ട് വേണം. അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നാലും ഒരുപാട് അങ്ങോട്ട് കൂടണ്ട. അപ്പോൾ ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ബാക്കിയുള്ള ബാലൻസ് ഉള്ള 1/2 കപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള തിക്ക് ബാറ്ററാണ് കേട്ടോ വേണ്ടത്. എന്നാൽ തന്നെയാണ് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മളിത് ഒരു 5 മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ബാറ്റർ വേണ്ടത്. ജസ്റ്റ് ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് റവയൊക്കെ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ കണ്ടല്ലോ ബാറ്റർ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ നുള്ളിയിട്ടിട്ട് അങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് ചെയ്യാം. കൈ കൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് കൈ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടി പിടിക്കാതെ പെട്ടെന്ന് തന്നെ കൈ നനച്ച് കൊടുത്തിട്ടിടുമ്പോൾ കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെ പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് അത് ഇളകിപ്പോവും കയ്യിൽ നിന്ന്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം നമ്മൾ മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കുക. ആദ്യം ലോ ഫ്ലെയിമിലേക്ക് ഞാൻ മാറ്റി കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ഹീറ്റ് കുറയുമ്പോൾ മീഡിയത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതി. കാരണം ഇട്ട വഴിക്ക് തന്നെ കരിഞ്ഞു പോകും. നന്നായിട്ട് ഹീറ്റായി നിൽക്കുന്ന ഓയിലാണല്ലോ. അപ്പോൾ നന്നായിട്ട് ഹീറ്റായിട്ട് ലോ ഫ്ലെയിമിൽ ഇടുക. നമ്മൾ ഇത് ഇട്ടതിന് ശേഷം ചൂട് കുറഞ്ഞെന്ന് തോന്നിയാൽ നിങ്ങൾ മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കുക. റവ പിന്നെ ഞാൻ പറയാൻ വിട്ടതാണ്, വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. 2 വശവും മറിച്ചിട്ട് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കുക. ചിലതൊക്കെ അങ്ങനെ തന്നെ നമ്മൾ ഇത്തിരി ആകുമ്പോൾ തന്നെ അങ്ങനെ മറിഞ്ഞു വരും. അല്ലാത്തത് നിങ്ങളിങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുക മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഇരുവശവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്ന ആ രീതിയിൽ തന്നെ കരിഞ്ഞു പോകാതെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം.
നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിലിൽ നിന്ന് കോരി എടുക്കുന്ന സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ പിന്നെ അധികം എണ്ണ കുടിക്കാതെ തന്നെ ഇതിൽ എണ്ണ അധികം ഇതാവാതെ തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് മീഡിയത്തിലേക്ക് തന്നെ ആക്കി കൊടുക്കുക. എടുക്കുന്ന സമയത്ത് അങ്ങനെ എടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള ബാറ്റർ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ സ്നാക്ക് ഇവിടെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ സിമ്പിൾ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തനി നാടൻ റെസിപ്പി കൂടിയാണ്. മിക്കവാറും നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. എന്നാൽ കൂടി അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കമൻസ് അറിയിക്കാൻ മറക്കരുത്. തുടർന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, ഉൾവശം കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. നമുക്ക് ഈവനിങ്ങിലൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് ഇൻഗ്രീഡിയൻസും ഇല്ല. നമുക്ക് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു വീഡിയോ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. താങ്ക്